ഓക്കെ, നമ്മള് സോഡ ഒഴിക്കാൻ പോവാണ്. ദേ സോഡ ഒഴിച്ചു, മുഴുവനായിട്ട് ഒഴിക്കരുത്, ഒരു ചെറിയ ഗ്യാപ്പ് വെച്ചതിന് ശേഷം ഒഴിക്ക. നമ്മുടെ മിശ്രിതം അതിനകത്തോട്ട് ഇടുന്നു, ആകപ്പാട പതാ തൊടാ പതാ എല്ലാം കൂടെ വരുന്നു. ഇതാ നമ്മളത് കുടിക്കുന്നു. സൂപ്പർ, എന്റെ അമ്മോ കാന്താരി സ്പെഷ്യൽ, അടിപൊളി, കൊള്ളാട്ടോ. ഫുൾ ജാർ സോഡയുടെ പല വീഡിയോകളും യൂട്യൂബിൽ കാണുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഏവരുടെയും പറമ്പുകളിലും വീടുകളുടെ സമീപത്തൊക്കെ ലഭ്യമായിട്ടുള്ള കാന്താരി മുളക് ഉപയോഗിച്ചിട്ടുള്ള ഒരു രീതി. ഈ കാന്താരി മുളകിന്റെ ഒരു ഉഗ്രശേഷി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപയോഗിച്ചാണ് നമ്മൾ ഇന്ന് ഫുൾ ജാർ സോഡ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എന്താന്ന് വെച്ചാല് കാന്താരി സ്പെഷ്യൽ ഫുൾ ജാർ സോഡ, അതാണ് നമ്മുടെ ക്യാപ്ഷൻ. എന്തായാലും മറ്റാരും പരീക്ഷിച്ച് നോക്കാത്ത കാന്താരി ഫുൾ ജാർ സോഡ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നാരങ്ങ, ഇഞ്ചി, അതേപോലെ മല്ലിച്ചപ്പ്, പുതിന, അതേപോലെ തന്നെ കാന്താരി മുളക്, കസ്കസ്, ഇത്രയും ഐറ്റംസ്, ഏകദേശം 6 ഐറ്റംസ് ആണ് ഞാൻ ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് ഈ കാന്താരി മുളക് കൊണ്ടുള്ള ആദ്യത്തെ ഒരു സംരംഭം എന്ന നിലയ്ക്കുള്ള ഒരു സംശയങ്ങൾ പലതും ഉണ്ടായിരുന്നു. എങ്കിലും അതെല്ലാം തന്നെ ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് ഇത് ഇതിനു വേണ്ടി മുതിരുന്നത്. ഇത് ഹാം അല്ല, നമ്മളെ ഹാംഫുൾ ആയിട്ടുള്ള ഒരു സംഭവമല്ല, വയറിന് കുഴപ്പം വരാത്ത രൂപത്തിൽ തന്നെയാണ് നമുക്കിത് പ്രിപ്പയർ ചെയ്യാൻ കഴിയുക. അപ്പൊ നമുക്കതൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ഇഞ്ചി നമുക്ക് അരക്കാം, അതേപോലെ നാരങ്ങ നീരെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ മല്ലിച്ചപ്പും അതേപോലെ പുതിനയും നന്നായി അരച്ച് എടുത്തു വെക്കാം. കാന്താരി മുളകും ഇതിനോട് ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മിശ്രിത രൂപത്തിൽ ഇവയെല്ലാം തന്നെ ലഭിക്കും. അതിനുശേഷം ഇവയെല്ലാം തന്നെ നമുക്ക് ഈ ചെറിയ ഒരു ജാറിലോട്ട് മാറ്റി, വളരെ ചെറിയ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റി, അതിന് മുകളിലായി ഉപ്പ് ഇട്ടുകൊണ്ടാണ് ഇത് ഈ ഫുൾ ജാർ സോഡയുടെ ജാറിനകത്തോട്ട്, അതായത് സോഡ നിറച്ചിട്ടുള്ള ജാറിനകത്തോട്ട് ഈ ചെറിയ ഗ്ലാസ്, മിശ്രിതം നിറച്ചിട്ടുള്ള ഗ്ലാസ് ഇട്ട് നമുക്ക് ഫുൾ ജാർ സോഡ നിർമ്മിക്കാനായിട്ട് കഴിയാം. ഓക്കെ, ഇനി നമുക്കത് എന്താണെന്ന് നോക്കാം. ഓരോന്നും കസ്കസ് ആണ് കാണുന്നത്. കസ്കസ് ഇതേപോലെ വെള്ളം ഒഴിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അടുത്തതായി ഇഞ്ചി കാണാം. ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കാണിക്കുന്നു എന്നേ ഉള്ളൂ, അതായത് മല്ലിയിലയും അതേപോലെ ലേശം പുതിനയിലയും എല്ലാം കൂടി നമ്മൾ രണ്ടും കൂടെയാണ് ഇതിനുപയോഗിക്കുന്നത്. ആരും രണ്ടും ചേർത്ത് ഇതുവരെ കണ്ടില്ല, പക്ഷെ നമ്മളിത് വളരെ കുറഞ്ഞ അളവിൽ രണ്ടും കൂടെ ചേർത്ത് ഉപയോഗിക്കുന്നു. സോഡ റെഡിയാണ്. അതേപോലെ നിങ്ങൾക്കിവിടെ നാരങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതേപോലെ മറ്റുള്ള ഐറ്റംസ് കസ്കസും അതേപോലെ നമ്മുടെ കാന്താരി മുളക് സ്പെഷ്യലും എല്ലാം നമുക്കിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരുമിച്ച് നമുക്ക് നന്നായി അരച്ചതിന് ശേഷം ഒരു ചെറിയ കുഞ്ഞു ഗ്ലാസ്സിലേക്ക് ഇതെല്ലാം മാറ്റി അതിന് ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഈ ഫുൾ ജാർ സോഡയിലേക്ക് നമുക്കിത് മിക്സ് ചെയ്യേണ്ടത്. അപ്പൊ അതിനുവേണ്ടി ഇതെല്ലാം തന്നെ നമ്മൾ നന്നായി അരച്ചെടുക്കുന്നു. ഓക്കെ, അരച്ചെടുത്തതിന് ശേഷം നമ്മളിത് റെഡിയാക്കി സോഡയിലേക്ക്. അപ്പൊ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന സംഭവം. ഇതിനകത്ത് കസ്കസ് ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കാന്താരി അരച്ച് ചേർത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, നാരങ്ങ നീര്, ഇങ്ങനെ 4 പ്ലസ് മല്ലിച്ചപ്പ്, പുതിന, ഇങ്ങനെ 6 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പൊ ഈ സംഭവം നല്ല പച്ച നിറം
പ്ലസ് കസ്കസിന്റെ ആ ഒരു വെളുത്ത നിറം എല്ലാം കൂടെ ചേർന്ന കറുകറുപ്പ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കളറാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ഈ മിശ്രിതമാണ് നമുക്ക് ഉപ്പിട്ടതിന് ശേഷം, ഉപ്പ് നമുക്ക് ലാസ്റ്റ് മാത്രമേ ഉപ്പിടാൻ കഴിയുള്ളൂ നന്നായി പതഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് സോഡ ഒഴിച്ച ജാറിലേക്ക്, ഫുൾ ജാറിലേക്ക് നമുക്ക്, അതായത് വലിയ ഗ്ലാസ്, ആ വലിയ ഗ്ലാസ് ചെറിയ കഴിയുന്നുണ്ടെന്ന് കരുതുന്നു. കസ്കസ് മോളി കാണാം. അതിന് താഴെ നമ്മുടെ പുതിനയും മല്ലിച്ചപ്പും കൂടെ ചേർന്ന മിശ്രിതമാണ്. അതിനും താഴെ നാരങ്ങ നീരാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പിട്ട് നന്നായി ഇളക്കും. അതിനുശേഷമാണ് നമ്മൾ ഈ സോഡ ജാറിനകത്തേക്ക് ഇത് ഇറക്കി വെക്കുന്നത്. ഓക്കെ, പിന്നെ കയ്യോടെ കുടിക്കുകയാണ് ആ സ്പോട്ടിൽ തന്നെ കുടിക്കുകയാണ് വന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. കാന്താരി സ്പെഷ്യലാണ്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. മറ്റാരും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ഒരു വലിയ സംഭവമാണ്. എക്സ്ക്ലൂസീവ് കാന്താരി ഫുൾ ജാർ സോഡ. ഓക്കെ, നോക്കാം. ഓക്കെ, അപ്പൊ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. 6 ഐറ്റം ആണ് നമ്മൾ ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. 1 നാരങ്ങ, അതേപോലെ മല്ലിച്ചപ്പ്, പുതിന, ഇത് രണ്ടും. ചിലവരൊന്നും ഇത് രണ്ടും കൂടെ യൂസ് ചെയ്യുന്നില്ല. ചിലവർ മല്ലിച്ചപ്പ് യൂസ് ചെയ്യുന്നു, ചിലവർ പുതിന യൂസ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഇത് രണ്ടും യൂസ് ചെയ്യുന്നുണ്ട് വളരെ ചെറിയ അളവില്. അതേപോലെ തന്നെ ഇഞ്ചി, അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഇതിന്റെ സ്പെഷ്യൽ ഹൈലൈറ്റ് സംഭവം എന്ന് വെച്ചാൽ കാന്താരി മുളക് ഉപയോഗിച്ചാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോ ഈ കാന്താരി മുളകിന്റെ ഒരു ഉഗ്രശേഷി എത്രത്തോളം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇത് ഏത് രൂപത്തിലാണ് വരുന്നത്, കുടിച്ചു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളതിനെ പറ്റി ഗ്യാരണ്ടി ഒന്നുമില്ല. ഇതൊരു പരീക്ഷണം മാത്രമാണ്, എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈ സംഗതികളെല്ലാം കൂടെ നമ്മളൊന്ന് അരച്ചെടുത്ത് പ്ലസ് അതിൽ ഉപ്പും ചേർത്താണ് നമ്മൾ പിന്നെ ഈ ജാർ, ഫുൾ ജാർ സോഡ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഇത് എല്ലാം തന്നെ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് ചെയ്യുന്നത്? അപ്പോ സംഗതി നമ്മൾ അരച്ചെടുത്ത് കയ്യിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ സാധനം നമ്മൾ ഉപ്പടക്കം ഇട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് അടുത്ത നമ്മുടെ ഫുൾ ജാറിലേക്ക്, ഫുൾ ജാറ്, ആ ഫുൾ ജാർ കണ്ട് ജാർ മാത്രം, അതെ, ഈ ജാറിനകത്തോട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിനകത്ത് ഫുള്ളായിട്ട് സോഡ ഒഴിച്ച് ഇത് അതിനകത്തോട്ട് ഇറക്കിയിട്ട് ആ സെക്കൻഡ് സോഡ റെഡിയാണ്, ജാർ റെഡിയാണ്, നമ്മുടെ മിശ്രിതം ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോ ഇത് സോഡ ഒഴിച്ചതിന് ശേഷം, ഈ ജാറിനകത്ത് സോഡ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇത് അതിനകത്തോട്ട് ഇട്ടത് അതേ സെക്കൻഡിൽ തന്നെ നമ്മളിത് കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നോക്കാം. ഓക്കെ, നമ്മള് സോഡ ഒഴിക്കാൻ പോവാണ്. ഇതേ സോഡ ഒഴിച്ചു, മുഴുവനായിട്ട് ഒഴിക്കരുത്, ഒരു ചെറിയ ഗ്യാപ്പ് വെച്ചതിന് ശേഷം ഒഴിക്കുക. നമ്മുടെ മിശ്രിതം അതിനകത്തോട്ട് ഇടുന്നു. ആകപ്പാട പതാ പതളാ പതള എല്ലാം കൂടെ വരുന്നു. ഇതാ നമ്മളത് കുടിക്കുന്നു. സൂപ്പർ, എന്റെ അമ്മു കാന്താരി സ്പെഷ്യൽ, അടിപൊളി, കൊള്ളാട്ടോ. കാന്താരിയുടെ ഒരു പ്രത്യേക എന്താ പറയാ, ആ ഒരു എസൻസ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോ പിന്നെ നല്ല ഷർട്ടോ വൈറ്റ് ഷർട്ടോ ഒക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെയ്യാം, ഇത് കുഴപ്പമില്ല. ഇതിപ്പോ എന്തായാലും ഇങ്ങനെ ഒലിച്ചിറങ്ങും സംഗതി. ഇനി എന്തായാലും ഇവിടെ ക്ലീൻ ചെയ്യണം, ആകെ മൊത്തം പ്രശ്നമാണ്. ഓക്കെ, ഫുൾ ജാർ സോഡ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു, കുടിച്ചു കഴിഞ്ഞു. ഇതെവിടെയൊക്കെ എരിഞ്ഞിട്ട് വയ്യ, ശരിക്കും പറഞ്ഞാൽ കാന്താരിയുടെ ആ ഉഗ്രശേഷി നമ്മളെ ശരിക്ക് എഫക്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ മുളകിനെക്കാട്ടിലും വളരെ എഫക്റ്റീവാണ് കാന്താരി. പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മളത്, ഏതായാലും അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്, കുഴപ്പമില്ല. അപ്പോ എല്ലാവരും പരീക്ഷിച്ചു നോക്കുക, പ്ലസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ് നമ്മളെ ഒരു പുതിയ സംരംഭം നിലയ്ക്ക്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സഹകരിക്കുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാ യൂട്യൂബേഴ്സും ഫുൾ ചാർജ് സോഡ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോസ് യൂട്യൂബിലെല്ലാം അവൈലബിൾ ആണ്, നിങ്ങൾ കണ്ടു കാണും. അപ്പൊ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏതായാലും ചാനൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. നന്ദി, നമസ്കാരം.